നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനെത്തിയ ഹൈക്കമാൻഡ് പ്രതിനിധി സംഘത്തിന്റെ സാന്നിധ്യത്തിലാണ് കെ പി സി സി മേൽനോട്ട സമിതിയുടെ പ്രഥമ യോഗം നടന്നത്. പതിവ് രീതിയിൽ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയം അനുവദിക്കില്ലെന്ന് ഹൈക്കമാൻഡ് പ്രതിനിധികൾ യോഗത്തെ അറിയിച്ചു. പ്രഥമ ലക്ഷ്യം വിജയം മാത്രമാണ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശമാണ് രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെലോട്ട് നൽകിയത്. യു ഡി എഫുമായി അകന്നു നിൽക്കുന്ന സാമൂഹ്യ സംഘടനകളെ ചേർത്തു നിർത്താൻ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജനവികാരം പ്രതിഫലിക്കുന്ന പ്രകടന പത്രികയ്ക്കാണ് യു ഡി എഫ് രൂപം നൽകുകയെന്ന യോഗത്തിന് ശേഷം ചെയർമാൻ കൂടിയായ ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് ജനവികാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ഒരു മാനിഫെസ്റ്റോ എന്നാണ് യു ഡി എഫ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനുവേണ്ടി യു ഡി എഫിന്റെ മാനിഫെസ്റ്റോ കമ്മിറ്റി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയുന്നതിന് വേണ്ടി മീറ്റിംഗ് കൂടിയിരുന്നു. സംസ്ഥാനത്ത് അഞ്ചിടങ്ങളിൽ ശശി തരൂരിന്റെ നേതൃത്വത്തിൽ യുവാക്കളുമായി ആശയവിനിമയം നടത്താനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് തരൂർ യുവാക്കളുമായും വിദ്യാർത്ഥികളുമായും സംവദിക്കുക. അതേസമയം കെ പി സി സി നിർവാഹക സമിതി യോഗത്തിൽ അശോക് ഗെലോട്ട് കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ കേന്ദ്രം ശ്രമിക്കുന്നുവെന്ന ആരോപണമാണ് ഗെലോട്ട് ഉയർത്തിയത്. सबका दुरुपयोग किया जा रहा है, ऐसा आज तक कभी नहीं हुआ. तो आप सोच सकते हैं कि इनकी अप्रोच कैसी है. आप तो शिक्षा का स्तर सबसे ज्यादा देश के अंदर केरला के अंदर है. आप लोग देखते हैं मीडिया में क्या आ रहा है, टीवी में क्या आ रहा है, सारी पॉलिटिकल जानकारी केरलवासियों को है. ഇന്നലെ തലസ്ഥാനത്തെത്തിയ ഹൈക്കമാൻഡ് പ്രതിനിധികൾ ഘടകകക്ഷി നേതാക്കളുമായി സീറ്റ് വിഭജന ചർച്ചകൾക്ക് തുടക്കമിട്ടിരുന്നു. തുടർ ചർച്ചകൾ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഉടൻ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ സി സി ജനറൽ സെക്രട്ടറി താരിഖ് അൻവറും എ സി സി സെക്രട്ടറിമാരായ മോഹൻ, ഇവാൻ ഡിസുസ, വിശ്വനാഥൻ എന്നിവരും സീറ്റ് വിഭജന ചർച്ചകൾക്ക് മേൽനോട്ടം വഹിക്കും. യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും പ്രാമുഖ്യം നൽകിയുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വിജയസാധ്യത മാത്രമായിരിക്കണം മാനദണ്ഡമെന്നും ഹൈക്കമാൻഡ് കെ പി സി സിയെ അറിയിച്ചിട്ടുണ്ട്. ആർ റോഷിപാൽ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.